അതുകൊണ്ടല്ലോ നമ്മുടെ പച്ചക്കറി കുട്ടന്മാരൊക്കെ ദേവിയുടെ പുതിയ വീട്ടിലേക്ക് താമസം മാറാണ്ടിങ്ങനെ റെഡി ആയി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്രോ ബാഗൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മുടെ സാർ ഇവിടെ കുറച്ച് മണ്ണ് ഇറക്കിയിട്ടുണ്ട്, നമ്മുടെ ഹൗസ് ഓണറേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ ആ മണ്ണ് വേണമെങ്കിൽ കൃഷി ചെയ്യാനായിട്ട് എടുത്തോളാൻ. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്രോ ബാഗ് നിറക്കാനായിട്ട് അവിടെ നിന്ന് മണ്ണെടുത്തു. പിന്നെ കുറച്ച് കമ്പോസ്റ്റ്, നമ്മുടെ മണ്ണിൻ്റെ കമ്പോസ്റ്റും ചകിരിച്ചോറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്രോ ബാഗ് നിറക്കാൻ പോകുന്നത് കേട്ടോ. പരീക്ഷ കഴിഞ്ഞ് നമ്മുടെ കുട്ടിപ്പട്ടാളം ഇന്ന് വീട്ടിലുള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് കൂടിയിട്ടോ. റബേക്കയാണ് മുന്നിട്ട് നിന്നിരുന്നത്. അപ്പോൾ കുറച്ച് നമ്മുടെ ചട്ടിയിലൊക്കെ കൊണ്ടുപോയി അവളിങ്ങനെ കൊണ്ടുപോയി ഇടാനൊക്കെ സഹായിച്ചു. അത് കണ്ടപ്പോൾ എമ്മിക്കുട്ടിക്കും അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ എമ്മിക്കുട്ടി പൊക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചെറിയ പാത്രത്തിലൊക്കെ കൊണ്ടുപോയിട്ട് സഹായിച്ചു കേട്ടോ. അതിനുശേഷം നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്യാൻ നിന്നപ്പോഴത്തേക്കും അവർക്കും കൂടെ മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ സമ്മതിച്ചില്ലെങ്കിലും പിന്നെ ഓർത്ത് വന്നാൽ പിന്നെ നോക്കട്ടെ, രണ്ടാളും ബഹളമായി. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്യാനൊക്കെ കൊടുത്തു. പറ്റില്ലാത്ത പണിയാണെന്ന് കണ്ടപ്പോൾ രണ്ടാളും ഇട്ടേച്ചും പോയി കേട്ടോ. പിന്നെ ഞാനും ഡോപ്പിയും കൂടി അതെല്ലാം കൂടെ ഗ്രോ ബാഗൊക്കെ നിറച്ച് അതിനകത്തേക്ക് പച്ചക്കറിയൊക്കെ മാറ്റിയിട്ടു. അപ്പോഴേക്കും സന്ധ്യയായി. എന്നാലും നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു.